ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ 9ാമത്തെ ഉപദേശ കണ്ടതില് 9ാമത്തേല് നമ്മൾ പറഞ്ഞു ഭഗവാന് ശ്രേണികളെ കുറിച്ച് അല്ലെ, സ്ഥലങ്ങളുടെ ശ്രേണിയാണ് കണ്ടത്. പറഞ്ഞു വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് ഭഗവാന് മധുര എന്ന് കണ്ടു. മധുരയേക്കാൾ പ്രിയപ്പെട്ടതാണ് വൃന്ദാവൻ എന്ന് കണ്ടു. വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധൻ എന്ന് കണ്ടു. ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് രാധാകുണ്ട് എന്ന് മനസ്സിലായി അല്ലെ. ഇത് എളുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടാവില്ല അവര്. അപ്പൊ ഇന്ന് നമുക്കിനി മനുഷ്യരാശിയുടെ ശ്രേണി, ഭഗവാന് പ്രിയപ്പെട്ട ആ മനുഷ്യരാശിയുടെ ശ്രേണിയാണ് ഇന്നത്തെ ശ്ലോകത്തിൽ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്കതിന്റെ മനുഷ്യരാശിയുടെ ശ്രേണി എളുപ്പമാണ്. അതും പറയുന്നത് ഫസ്റ്റ് കർമ്മികള്, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന കർമ്മികളെക്കാളും ഭഗവാന് പ്രിയം ജ്ഞാനികളെയാണ്. കർമ്മികളെക്കാളും പ്രിയ ജ്ഞാനികളെയാണ്. 9ന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടായിരുന്നല്ലോ മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ നിന്നിട്ട് നോക്കാട്ടോ. ഇത് കഴിഞ്ഞിട്ട് നോക്കായിരുന്നു മാതാജി. അതെ, ഫസ്റ്റത്തെ ഇതിൽ പറഞ്ഞ ശ്ലോകം വായിച്ചിട്ട് നമുക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മിഭ്യ പരിത്യോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമ പ്രേമൈകനിഷ്ഠാസ്തതഃ തേഭ്യാസ്ത പശുപാല പങ്കജ ദൃശ്യസ്താഭ്യോപി സാരാധിക പ്രേഷ്ഠാ തത്വദീയം തദീയാ സരസി താം നാശ്രയേത് കാ കൃതി. ചൊല്ലിക്കോളൂ. കർമ്മിഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത് ഭഗവാന് പ്രിയപ്പെട്ട മനുഷ്യരാശിയുടെ ശ്രേണിയെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ കർമ്മങ്ങള്, ഫലം ഉളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന അതാരാണ്? കർമ്മികൾ അല്ലെ. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവര്. അവരെക്കാൾ പരമപുരുഷനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ്. അപ്പൊ കർമ്മികളെക്കാളും ഭഗവാന് പ്രിയമാരാണ്? ജ്ഞാനികൾ. ജീവിതത്തിന്റെ മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ്. അപ്പൊ അവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? കർമ്മികളെക്കാളും പ്രിയപ്പെട്ടവരാരാണ് ഭഗവാന്? ജ്ഞാനികളാണ്, ജ്ഞാനം നേടുന്നവരാണ് എന്ന് പറയാം.
ഇനി ആ ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെട്ടു വരാം. അവൻ മുൻപറഞ്ഞ എല്ലാവരെക്കാളും മികച്ചവനാണ്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധമായ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. അപ്പൊ ഇവിടെ കർമ്മികളെക്കാളും ഭഗവാന് പ്രിയം ആരെയാണ്? ജ്ഞാനികളെയാണെന്ന് പറഞ്ഞു. ആ ജ്ഞാനികളെക്കാളും ഭഗവാന് പ്രിയം ആരെയാണ്? ജ്ഞാനം നേടി ഭക്തിയിലേക്ക് കടന്നവന്, ഭക്തനെയാണ് ഭഗവാൻ ഇഷ്ടം. പിന്നെ ആ ഭക്തിയിലാണെങ്കിലോ വിശുദ്ധ പ്രേമം നേടിയവർ, അതായത് പ്രേമഭക്തന്മാരെയാണ് ഭഗവാൻ ഇഷ്ടം. നമ്മൾ 4 പേര് കർമ്മികളെക്കാളും ഭഗവാൻ ഇഷ്ടം ജ്ഞാനികളെക്കാളും ഭഗവാൻ ഇഷ്ടം ഭക്തന്മാരെക്കാളും ഭഗവാൻ ഇഷ്ടം പ്രേമഭക്തിയിലുള്ളവരാണ് ഭഗവാൻ ഇഷ്ടം. ഇനി ആ പ്രേമഭക്തന്മാരില് കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപാലബാലനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികകൾ മുന്നിട്ട് നിൽക്കുന്നു. അപ്പൊ പ്രേമഭക്തന്മാരില് ഭഗവാൻ ഇഷ്ടം ആരെയാണ്? ഗോപികമാരെയാണ് ഇഷ്ടം. പ്രേമഭക്തരില് പ്രേമഭക്തന്മാരിലൊക്കെ ഭഗവാൻ ഇഷ്ടം ആരെയാണ്? ഗോപികമാര്. ഇനി ഗോപികമാരിൽ വെച്ച് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? രാധാറാണിയാണ്. അത്രയും പ്രിയപ്പെട്ട രാധാറാണിയെ പോലെ തന്നെ അവളുടെ സരസ് രാധാകുണ്ടം പ്രിയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ മനുഷ്യരാശ്രയ ശ്രേണി വന്നപ്പോ ഫസ്റ്റ് ഭഗവാൻ ഇത് കർമ്മികള്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന കർമ്മികളെക്കാളും ഭഗവാന് പ്രിയം ജ്ഞാനികളെയാണ്. ജ്ഞാനികളെക്കാളും ഭഗവാന് പ്രിയം ഭക്തന്മാരെയാണ്. ഭക്തന്മാരില് ഭഗവാൻ ഇഷ്ടം പ്രേമഭക്തന്മാരെയാണ്. പ്രേമഭക്തന്മാരില് ഗോപികമാരെയാണ് ഇഷ്ടം. ഗോപികമാരില് രാധാറാണിയാണ് ഇഷ്ടം. ഒപ്പം തന്നെ രാധാകുണ്ടും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. മനസ്സിലായോ? കർമ്മികളെക്കാൾ ഭഗവാന് പ്രിയം ജ്ഞാനികളെക്കാൾ ഭക്തന്മാരില് പ്രേമഭക്തരില് ഗോപികമാരില് രാധാറാണി. അതാണ് ആ ഒരു ശ്രേണി വരുന്നത്. അങ്ങനെയിരിക്കെ ആ രാധാകുണ്ടത്തിൽ താമസിച്ച് ആനന്ദോന്മാദം ഉളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളിൽ നിർഭരമായ ആത്മീയ ശരീരത്തോടു കൂടി ദിവ്യ ദമ്പതികളായ ശ്രീ രാധാഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലിയ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ ആരാണ് നിമഗ്നരാകാതിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ടക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ഭഗവാന്റെയും രാധാറാണിയുടെയും പ്രേമസേവനത്തില് 8 തരത്തിലുള്ള അഷ്ടകാലീയ ലീലകൾ, ഭഗവാന്റെ ലീലകളിൽ ആ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാധാഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ ആരാണ് നിമഗ്നനാകാതിരിക്കുന്നത്? എല്ലാവരും ഭഗവാനും രാധാറാണിക്കും സേവനം ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുന്നവരാണ്. ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവന്മാർ ആരാണ്? രാധാകുണ്ടത്തിൽ ഇരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ് ഏറ്റവും ഭാഗ്യമുള്ളവരെന്നാണ് പറയുന്നത്, രൂപഗോസ്വാമി പറയുന്നത്. ഭാവാർത്ഥം: ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും മായയുടെ അധീനതയിൽ അകപ്പെട്ടാണ് കഴിയുന്നത് എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. അപ്പൊ എല്ലാ ജീവാത്മകളും എന്താണ്? മായയുടെ അധീനതയിൽ അകപ്പെട്ടാണ് കഴിയുന്നതെന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. നമുക്കറിയാലോ, ഈ ഭൗതിക ലോകം എന്താണ്? മായാലോകമാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ചൈതന്യത്തെ 3 തരംതിരിക്കാം: ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം. ഭൗതിക ചൈതന്യത്തെ തൃതീയ ശക്തിയായി പരിഗണിച്ചിരിക്കുന്നു. അപ്പൊ 3 തരത്തിലാണ് ഭഗവാന്റെ ചൈതന്യം. ഒന്ന് ആത്മീയം, തടസ്ഥം, ഭൗതികം. ആത്മീയ ചൈതന്യം എന്ന് പറഞ്ഞാല് നമുക്കറിയാം രാധാറാണിയാണത് പറയുന്നത്, രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. ഭൗതിക ചൈതന്യം ദുർഗാദേവിയുടെ നിയന്ത്രണത്തിലാണ്. തടസ്ഥ ചൈതന്യം എന്ന് പറയുന്നത് ജീവാത്മാക്കളാണ്. നമ്മള് ജീവാത്മാക്കളെയാണ് തടസ്ഥ ചൈതന്യം എന്ന് പറയുന്നത്. ഈ ഭൗതിക ചൈതന്യത്തെ തൃതീയ ശക്തിയായിട്ടാണ് എന്ത് പറയുന്നത്? പരിഗണിച്ചിരിക്കുന്നത്. 3ാമത്തെ ശക്തിയായിട്ടാണ് ഈ ഭൗതിക ചൈതന്യത്തെ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? അതൊക്കെ ഭൗതിക ചൈതന്യത്തിൽ ജീവജാലങ്ങൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, ഈ ഭൗതിക ചൈതന്യത്തിൽ ജീവാത്മാക്കൾ എന്താണ്? ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെയധികം അധ്വാനിക്കുന്നു. ക്ഷീണേ പുണ്യം അർത്യലോകം വിശന്തി. കർമ്മികൾ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ലോകത്തിലേക്ക് തന്നെ മടങ്ങി വരേണ്ടതായിട്ട് വരുന്നു. അപ്പൊ കർമ്മികള് സത്കർമ്മങ്ങളുടെ ഫലമായിട്ട് സ്വർഗാദി ലോകങ്ങളിലേക്ക് പോകും. എന്നിട്ട് അവിടെ പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോ വീണ്ടും അവർക്ക് എന്ത് വരും?
തിരിച്ചു മടങ്ങി വരേണ്ടത്. അതാണ് ക്ഷീണേ പുണ്യ മർത്തിലോകം വിശന്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവത്ഗീതയിലെ ശ്ലോകമാണ് പറയുന്നത്. എന്താണ് പറയുന്നത് ഇവിടെ? നമ്മള് കർമ്മം ചെയ്യുന്നത്, കർമ്മികള് സത്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനായിട്ട് എവിടേക്ക് പോകണം? പുണ്യലോകത്തിലേക്ക് പോകണം. ആ പുണ്യലോകത്തിലേക്ക് പോയി അവിടെ ആ പുണ്യഫലങ്ങളൊക്കെ അനുഭവിച്ച് ക്ഷയിച്ചു വരുമ്പോ വീണ്ടും നമ്മൾ എവിടേക്ക് വരണം? മർത്യലോകത്തിലേക്ക്, ഈ ഭൂലോകത്തിലേക്ക് വരേണ്ടതായിട്ട് വരും. അതാണ് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വൈദിക ജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാം ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് കർമ്മം ചെയ്യുന്നവരാണ് ആര്? വികർമ്മികൾ എന്ന് പറയുന്നത്. കർമ്മം, വികർമ്മം, അകർമ്മം നമ്മൾ പഠിച്ചിട്ടുണ്ടത്. വികർമ്മികൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രവിരുദ്ധമായിട്ട് കർമ്മം ചെയ്യുന്നവരാണ് വികർമ്മികൾ. വൈദിക ജ്ഞാനത്തെ ആധാരമാക്കി കർമ്മം ചെയ്യുന്നവൻ വിഷ്ണുവിൽ നിന്നും അനുഗ്രഹം നേടുന്നതിന് വേണ്ടി അനുഷ്ഠിക്കുന്നവരാണ്. ഇപ്പൊ ശാസ്ത്രവിധി പ്രകാരം കർമ്മം ചെയ്യുന്നവരെങ്ങനെയാണ്? ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ആര്? ശാസ്ത്രവിധി പ്രകാരം കർമ്മം ചെയ്യുന്നവർ. വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവർ കർമ്മികളെക്കാൾ ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരുമാകുന്നു. അപ്പൊ വേദങ്ങൾ അനുസരിച്ച് എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നവര്? കർമ്മികളെക്കാൾ ഉയർന്നവരാണ്, ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. വേദശാസ്ത്ര പ്രകാരം കർമ്മം ചെയ്യുന്നവര് ഭഗവാന് കർമ്മികളെക്കാൾ ഉയർന്നവരുമാണ്. അതേപോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ടവരുമാണ് ശാസ്ത്രവിധി പ്രകാരം കർമ്മം ചെയ്യുന്നവർ. ഇങ്ങനെ സകാമ കർമ്മത്തോടെ ബന്ധപ്പെടുന്നത് കൊണ്ട് മരണശേഷം വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. അപ്പൊ സകാമ കർമ്മം ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കുന്നു. അപ്പൊ ഫലം ആഗ്രഹിക്കുമ്പോൾ ആ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും എവിടെ വരേണ്ടി വരും? ഈ ഒരു ഭൗതിക ശരീരം സ്വീകരിച്ച് ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും വരേണ്ടതായിട്ട് വരും. സകാമ കർമ്മത്തിനായിട്ട് ചെയ്യുമ്പോൾ, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ഇവർക്ക് ഉയർന്ന ലോകങ്ങളിൽ ദേവശരീരമോ വേറെ എന്തെങ്കിലും വിശിഷ്ടമായ സ്ഥാനത്തെത്തി ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചു കഴിയാം. അപ്പോ ഇത്തരത്തില് കർമ്മം ചെയ്യുന്നവർക്ക് എന്താണ്? ഭൗതിക ലോകത്തിൽ വീണ്ടും വന്ന് ആ ശരീരം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ഇവിടെ കഴിയേണ്ടതായിട്ട് വരും, ആ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട്. ഇപ്പൊ നല്ല കർമ്മങ്ങളാണ് ചെയ്തതെങ്കിൽ അവർക്ക് ചിലപ്പോൾ ദേവന്റെ ശരീരം ലഭിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിശിഷ്ടമായ സ്ഥാനത്തെത്തിയിട്ട് ഈ ഭൗതികമായ സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. പുണ്യകർമ്മങ്ങളൊക്കെ കുറെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണ്? ദേവന്മാരുടെ ശരീരം വരെ നമുക്ക് ദേവന്മാര് പോലും ആകാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ നമ്മള് കർമ്മങ്ങള് എന്താ പറയാ, ശാസ്ത്രവിധി പ്രകാരം ശരിയായ രീതിയിലുള്ള പുണ്യകർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഫലമായിട്ട് ചിലപ്പോൾ ദേവശരീരം ലഭിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിശിഷ്ടമായ സ്ഥാനങ്ങളിലെത്തി ഭൗതിക സുഖങ്ങൾ അനുഭവിച്ച് ഈ ഭൗതിക ലോകത്ത് കഴിയാനായിട്ട് സാധിക്കും. ഇനി അശുഭകർമ്മങ്ങളാണ് ചെയ്തിട്ടുണ്ടെങ്കിലോ അധപതിച്ച് മൃഗമായിട്ടോ വൃക്ഷമായിട്ടോ ചെടിയായിട്ടോ ജനിക്കേണ്ടി വരും. ഇനി നേരെ മറിച്ച് അശുഭകർമ്മങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെങ്കിൽ മൃഗമായിട്ടോ വൃക്ഷമായിട്ടോ ചെടിയായിട്ടോ ഒക്കെ നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരാം. വികർമ്മികൾ ലൗകിക കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കാൻ പോകുന്നത് ക്ലേശപൂർവമായ ഭൗതിക ശരീരമാണ്. ഇപ്പൊ വികർമ്മികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വികർമ്മികൾ എന്ന് വെച്ചാൽ ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് കർമ്മം ചെയ്യുന്നവര്. അവർക്ക് ലഭിക്കാൻ പോകുന്നത് എപ്പോഴും എങ്ങനെയാണ്? ക്ലേശപൂർണമായിട്ടുള്ള ഭൗതിക ശരീരമായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. കാരണം ശാസ്ത്രവിരുദ്ധമായിട്ട് കർമ്മം ചെയ്യുന്നവരാണ് അത്തരത്തിലുള്ളവര്. കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിനും ശ്രദ്ധ കൊടുക്കുന്നത് കാരണം അവർ താഴ്ന്ന തരം യോനികളിൽ പിറക്കാൻ ഇടയാകുന്നു, എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. അപ്പൊ ഈ കർമ്മികള് ധനസമ്പാദനത്തിനും ധനം ശേഖരിക്കാനും അതുപോലെ തന്നെ ഭൗതികമായ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് എന്തിലേക്ക് ശ്രദ്ധ ഉണ്ടാവില്ല? ആത്മീയമായ കാര്യങ്ങളിൽ അവർക്ക് ശ്രദ്ധ ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് തരം താഴ്ന്ന യോനികളിൽ പിറക്കാൻ ഇടയാകുന്നു, എന്നിട്ട് അവർ അജ്ഞാനികളായിട്ട് ജനിക്കേണ്ടതായിട്ട് വരും. കാരണം അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ കുറഞ്ഞു പോകാണ്. കാരണം അവരുടെ താല്പര്യം മുഴുവൻ എവിടേക്കാണ്? ഭൗതികമായ ആസ്വാദനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ ഇല്ലാതായി മാറും. അടുത്ത ജന്മത്തിൽ തങ്ങൾക്ക് അധപതനം ഉണ്ടാകുമെന്നും എല്ലാ പ്രവർത്തനങ്ങളും തോൽവിയിൽ കലാശിക്കുമെന്നും ലൗകികന്മാർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇവരൊട്ടും എന്ത് മനസ്സിലാക്കുന്നില്ല? നമ്മൾ ഇപ്പൊ ഈ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് അടുത്ത ജന്മത്തിൽ നമുക്ക് അധപതനം ഉണ്ടാകുമെന്നുള്ളത് ഇത്തരത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് തോൽവിയിലാണ് അവർ കലാശിക്കുന്നത്, ഈ പ്രവർത്തികളൊക്കെ അവരെ തോൽവിയിലേക്കാണ് കൊണ്ടുപോകുന്നുള്ളതും ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ദശസഹസ്ര കണക്കിന് ആൾക്കാർക്കിടയിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയെ ജ്ഞാനി എന്ന് വിളിക്കാം. അപ്പോ കുറെ ദശസഹസ്ര കണക്കിന് ആളുകൾ, അതിനിടയിൽ ഒരാൾക്കാർക്കും എന്ത് സാധിക്കുന്നത്? ഈ ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. അങ്ങനെ സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് ആര്?
ജ്ഞാനി, ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നേടിയ വ്യക്തി എന്ന് നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ജ്ഞാനി ലൗകിക കാരികളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കുന്നു. അപ്പൊ ജ്ഞാനി എന്തുകൊണ്ടാണ് ഉത്കൃഷ്ടനായിട്ട് പറയാൻ കാരണം? ജ്ഞാനി ഒരിക്കലും ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നത്. കർമ്മിയേക്കാൾ ശ്രേഷ്ഠനാണ് ആരപ്പോ? ജ്ഞാനി എന്ന് പറയാം. കാരണം ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ജ്ഞാനി ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായിട്ട് പരിഗണിക്കുന്നു. പക്ഷേ ഈ ജ്ഞാനി പ്രേമയുത ഭഗവത് സേവന തലത്തിലേക്ക് ഉയരാതിരുന്നാൽ അയാൾ അവിദ്യയിൽ കുടുങ്ങിയവൻ തന്നെയാണ്. ഇപ്പൊ ഭഗവാനെ കുറിച്ചുള്ള കുറെ നമുക്ക് അറിവുകൾ കിട്ടി, നമുക്ക് മനസ്സിലാക്കി, അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത തലത്തിലേക്ക് നമ്മൾ കടന്നിരിക്കണം. ജ്ഞാനിയിൽ നിന്ന് നമ്മൾ ആരായിരിക്കണം? ഭക്തനായിട്ട് മാറണം. ഭഗവാനെ കുറിച്ചുള്ള അറിവൊക്കെ നമുക്ക് മനസ്സിലായി, ഭഗവാൻ ആരാണെന്ന് മനസ്സിലായി, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലായി, ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടും അതൊന്നും ചെയ്യാതെ നമ്മൾ ഇപ്പോഴും ആ ജ്ഞാനിയുടെ തലത്തിൽ തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ്? അവിദ്യയിൽ കുടുങ്ങിക്കിടക്കുന്നവനാണ്. കാരണം നമ്മള് പതുക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഉയർന്നു വരണം, മോളിൽ തട്ടിലേക്ക് കയറി വരണം. അങ്ങനെ കയറാതിരുന്നാൽ അതെന്താണ്? അവിദ്യയിൽ കുടുങ്ങിക്കിടക്കാണെന്ന് പറയാം നമ്മള്. ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. അപ്പൊ അങ്ങനെ ആ ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ, അതായത് ഭക്തനാവാതിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ജ്ഞാനം എന്താണ്? വിശുദ്ധ ജ്ഞാനമല്ല. ആ വ്യക്തിയുടെ ജ്ഞാനം വിശുദ്ധമല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനാകുന്നു. എപ്പോഴാണോ ജ്ഞാനി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനായിട്ട് ഭക്തനായിട്ട് മാറും. അപ്പൊ ഒരു ജ്ഞാനി എന്തായിരിക്കണം? അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിയ ഭക്തനായിരിക്കണം. അല്ലാത്ത പക്ഷം അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭക്തനായി കഴിഞ്ഞാൽ ജ്ഞാനി ആരായി മാറി? ജ്ഞാനി ഉത്കൃഷ്ടനായിട്ട് മാറി. ഭക്തിയുടെ സേവനം ചെയ്ത ജ്ഞാനിയേക്കാൾ ഉത്കൃഷ്ടനായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തനായിട്ട് മാറി. നാരദൻ, സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്ന ഭക്തനെ ഭഗവാൻ എല്ലാവരെക്കാളും ഉയർന്നവനായി കരുതുന്നു. അപ്പൊ നാരദ മഹർഷി, സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്ന ഭക്തനെ ഭഗവാൻ എന്താണ്? എല്ലാവരെക്കാളും ഉയർന്നവനായിട്ടാണ് കരുതുന്നത്. നാരദ മഹർഷിയുടെ, സനക, സനാതനനെ പോലുള്ള മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്ന ഭക്തന്മാരെ എല്ലാവരെക്കാളും ഉയർന്നവനായിട്ട് കരുതുന്നു. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അറിയാത്ത ഗോപികമാർ എല്ലാ ഭക്തന്മാരിൽ വെച്ച് സർവോത്തമ സ്ഥാനിയായി അംഗീകരിക്കുന്നു. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നത് മാത്രമാണ് ആരുടെ ലക്ഷ്യം? ഗോപികമാരുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ ഉള്ളവരെ, ഗോപികമാരെ എല്ലാ ഭക്തന്മാരിൽ വെച്ചിട്ടും സർവോത്തമ സ്ഥാനീയരായിട്ടാണ് അംഗീകരിക്കപ്പെടുന്നത്. അവർക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നതിന്റെ അപ്പുറത്ത് യാതൊരു ആഗ്രഹവും അവർക്കില്ല. അങ്ങനെ അതുകൊണ്ട് ഗോപികമാരെ മറ്റെല്ലാ ഭക്തന്മാരിൽ വെച്ച് സർവോത്തമ സ്ഥാനീയരായിട്ടാണ് അംഗീകരിക്കുന്നത്. കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിനും കൃഷ്ണനുമായുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ സത്യത്തിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ ഭഗവാനെ നിരന്തരം സ്മരിക്കുക, ഭഗവാനായിട്ട് നിരന്തര സമ്പർക്കം ചെയ്യുക, ഇത് രണ്ടും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന്റെ ഒപ്പം തന്നെയാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ സമ്പർക്കവും ഭഗവാന്റെ സ്മരണവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഗോപികളിൽ വെച്ച് ശ്രീമതി രാധാറാണിയുടെ സ്ഥാനം സർവോത്തമമാണ്. രാധാറാണിയുടെ പ്രേമയുധ സേവനത്തെ അതിശയിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ഈ ഗോപികമാരില് ശ്രീമതി രാധാറാണിയാണ് ഏറ്റവും ഉത്തമയായിട്ടുള്ളത്. അപ്പൊ രാധാറാണി അതിശയിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അപ്പൊ ഗോപികമാരിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഭഗവാന് പ്രിയപ്പെട്ടത് രാധാറാണിയാണ്. രാധാറാണി അതിശയിക്കാൻ ആർക്കും സാധ്യമല്ല. രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കുവാൻ വേണ്ടി കൃഷ്ണൻ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചു. അപ്പൊ രാധാറാണിയുടെ ഭാവം മനസ്സിലാക്കാനാണ് ഭഗവാൻ ആരായിട്ട് വരുന്നത്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നത്. ഒരു ഭക്തയുടെ മനോഭാവം അറിയാൻ വേണ്ടിയിട്ട് ഭഗവാന് രാധാറാണി എപ്രകാരം പ്രിയപ്പെട്ടതാണോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് അവളുടെ സ്ഥാനമായ രാധാകുണ്ടും. അപ്പോ എത്രത്തോളം ഭഗവാന് രാധാറാണി പ്രിയപ്പെട്ടതാണോ അത്രത്തോളം തന്നെ പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാറാണിയുടെ സ്നാനസ്ഥാനമായിട്ടുള്ള രാധാകുണ്ടവും എന്നാണ് പറയുന്നത്. അപ്പൊ രാധാറാണിയും രാധാകുണ്ടും ഭഗവാന് ഒരേപോലെ തന്നെ പ്രിയപ്പെട്ടതാണെന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഇത്രയുള്ള പറയാനായിട്ട്. അടുത്തതിൽ ആകെ ഒരു 5 സ്ലൈഡേ ഉള്ളൂ. അതിൽ പ്രത്യേകം ക്വസ്റ്റ്യനും ഇല്ല. അതും കൂടി എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് ക്വസ്റ്റ്യൻ നോക്കാം. കാരണം നമ്മളെ 9ാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യന് 11ാമത്തെ കൂടി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത് കേട്ടോ.
പ്രത്യേകിച്ച് 11 വേറെ സെപ്പറേറ്റ് ക്വസ്റ്റ്യൻസ് ഇല്ല. രാധാകുണ്ടിന്റെ പ്രത്യേകതയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അത് 11 കൂടി ഉണ്ട്. ഹരേ കൃഷ്ണ. 11ാമത്തെ കൃഷ്ണ സ്വേച്ഛൈ പ്രണയ വസതി പ്രേയസ്യേഭ്യോപി രാധ കുണ്ഠം ചാസ്യ മുനീഭിരപിതസ്താദൃഗേവാവ്യഥായി തത്പ്രേഷ്ടൈരപില്യമസുലഭം കിം പുനർഭക്തി ഭാജാം തത്പ്രേമേദം സകൃതാപി സര സ്നാതുരാവിഷ്കരോതി. ചൊല്ലാം. കൃഷ്ണ ശുചി പ്രണയവസതി പ്രേയസി ഹരേ കൃഷ്ണ. ക്ലോസ് ചെയ്ത് പരിഭാഷ ഇവിടെ പറഞ്ഞത് വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട ഒട്ടുവള. ഇത് രാധാകുണ്ടിന്റെ പ്രത്യേകതയെ കുറിച്ചാണ്, രാധാകുണ്ടിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. 11ാമത്തെ ശ്ലോകത്തില് വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട ഒട്ടു വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ അവരെല്ലാവരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് നിശ്ചയമായും രാധാറാണി തന്നെയാണ്. മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ എല്ലാവിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ വ്രജഭൂമിയില് വൃന്ദാവനത്തില് ഭഗവാന് ഇഷ്ടപ്പെട്ട കുറെ വസ്തുക്കൾ ഉണ്ടാവും, കൗതുക വസ്തുക്കളും ഗോപികമാരും എല്ലാം ഉണ്ടെങ്കിലും ഭഗവാന്റെ പ്രേമഭാജനമായി തീർന്നത് ആരും മാത്രമാണ്? രാധാറാണി മാത്രമാണ്. രാധാറാണിയാണ് മഹർഷിമാർ അതുപോലെ തന്നെ അവളുടെ സരസും എല്ലാ വിധത്തിലും ഭഗവാന് പ്രിയപ്പെട്ടതായിട്ട് പറഞ്ഞു. അപ്പൊ വ്രജഭൂമിയില് വൃന്ദാവനത്തില് കുറെ കാര്യങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാറാണിയും രാധാകുണ്ടുമാണെന്നാണ് ആര് പറയണത്? മഹർഷിമാര് പറയുന്നത്. എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഠം സുലഭമായി പ്രാപിക്കുവാൻ സാധ്യമല്ല. അങ്ങനെയിരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പോ എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും എന്ത് സാധിക്കില്ല? രാധാകുണ്ഠം സുലഭമായിട്ട് പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യമാണ്. അപ്പൊ വലിയ ഭക്തന്മാർക്ക് പോലും സാധിക്കാത്ത കാര്യം അപ്പൊ സാധാരണ ഭക്തന്മാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണെന്ന് പറയാണ്. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പൊ ഒരു തവണയെങ്കിലും ഈ രാധാകുണ്ടിൽ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്തുറപ്പാണ്? കൃഷ്ണപ്രേമം ഉറപ്പാണെന്ന് പറയുന്നത്. സാധാരണ രാധാകുണ്ഡം ഇത്രയും ഉത്കൃഷ്ടമാകാൻ കാരണം അത് രാധാറാണിയുടെ അത് കൃഷ്ണന്റെ പ്രേമഭാജനമായ രാധാദേവിയുടേതായത് കൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ടാണ് രാധാകുണ്ട് ഇത്രയും ഉത്കൃഷ്ടമാകാൻ കാരണം? അത് രാധാറാണിയുടേതാണ്. കൃഷ്ണ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്തശിരോമണികൾക്ക് പോലും രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപ്യമല്ല. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിട്ടുള്ളവർക്കും എന്ത് എളുപ്പത്തിൽ കിട്ടില്ല? രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? രാധാകുണ്ട്. രാധാകുണ്ടത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ അയാൾക്ക് ഗോപികമാരുടെ പോലുള്ള വിശുദ്ധ കൃഷ്ണപ്രേമം ഭഗവാന് അവനിൽ പ്രത്യക്ഷമാകും. അപ്പൊ രാധാകുണ്ടത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താല് ആ വ്യക്തിക്ക് ഗോപികമാരുടെ പോലുള്ള വിശുദ്ധ കൃഷ്ണപ്രേമം അവനില് പ്രത്യക്ഷമാകും. അത്രയും വിശിഷ്ടമാണെന്ത്? രാധാകുണ്ടിന്റെ പ്രത്യേകത. രാധാകുണ്ട് എന്ന് പറയാം. കൃഷ്ണന്റെ ദിവ്യലോകമായ വൃന്ദാവനത്തിൽ തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ജീവാത്മാക്കള് രാധാകുണ്ടത്തിൽ പാർക്കുകയും രാധാറാണിയുടെ വിശ്വസ്ത ദാസിമാരുടെ ആശ്രയം തേടി നിരന്തരം കൃഷ്ണ സേവനത്തിൽ മുഴുകുകയും വേണം. അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും എന്ത് വേണം? രാധാകുണ്ടത്തിൽ പാർക്കുക. രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടിയിട്ട് എന്ത് ചെയ്യണം? നിരന്തരം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് ശ്രമിക്കണം. നാരദനെയും സനകനെയും പോലുള്ള മഹർഷിമാർക്കും മഹാഭക്തന്മാർക്കും രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു. അപ്പൊ നാരദ മഹർഷിയെ പോലുള്ളവർ അല്ലെങ്കിൽ സനകനെ പോലുള്ളവർക്ക് ഈ മഹർഷിമാർക്കൊന്നും എന്ത് ലഭിക്കുന്നില്ല? ഈ മഹാഭക്തന്മാരായവർക്ക് രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നില്ല എന്നാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജ് പറയുന്നത്. അതായത് ശ്രീല പ്രഭുപാദരുടെ ഗുരു പറയുന്നത് നാരദ മഹർഷിയെ പോലെ അല്ലെങ്കിൽ സനകനെ പോലുള്ള മഹർഷിമാർക്ക് രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല.
രാധാകുണ്ഡത്തിൽ ഇരുന്ന് ജീവിക്കുമ്പോൾ എപ്രകാരം ഭാവന ചെയ്തിരുന്നുവോ ആ ശരീരം ഉപേക്ഷിച്ച ശേഷം അപ്രകാരം അയാൾക്ക് രാധാദേവിയെ സേവിക്കാൻ ചെയ്യാം. അപ്പൊ നമ്മൾ രാധാകുണ്ഡത്തിൽ ഇരുന്നിട്ട് നമ്മൾ എപ്രകാരമാണ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഭാവന ചെയ്യുന്നത് അപ്രകാരം നമുക്ക് മരണശേഷം എന്ത് സാധിക്കും? രാധാദേവിയെ സേവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ രാധാകുണ്ഡത്തിൽ നമ്മൾ ഇരുന്ന് എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാല് അത് അതേപോലെ നടത്താനായിട്ട് നടക്കും. രാധാറാണിയെ സേവിക്കാനായിട്ടുള്ള അവസരം നമുക്ക് കിട്ടും. മരണശേഷം നമുക്ക് അതിനുള്ള അവസരം കിട്ടും. രാധാകുണ്ഡത്തിൻ കരയിൽ താമസവും പ്രതിദിന സ്നാനവും ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ്. അപ്പോ ഭഗവത് സേവനത്തിന്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്താ പറയണത്? ഒന്ന് രാധാകുണ്ഡത്തിന്റെ കരയിൽ താമസം, പ്രതിദിനം രാധാകുണ്ടിൽ സ്നാനം ചെയ്യുക. ഇതാണ് ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയായിട്ട് പറയുന്നത്. രാധാകുണ്ഡ സേവനം കൊണ്ട് ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി ശ്രീമതി രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കുന്നു. അപ്പോ രാധാറാണിയുടെ സേവകനാകാനായിട്ട് രാധാകുണ്ഡ സേവനം കൊണ്ട് ഗോപികമാരുടെ ശാശ്വതമായ നിർദ്ദേശത്തിലൂടെ, അപ്പൊ രാധാറാണിയുടെ ഗോപികമാരുടെ നിർദ്ദേശത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ രാധാറാണിയുടെ സേവകനാവാനുള്ള അവസരം നമുക്ക് രാധാകുണ്ടിനെ രാധാകുണ്ട് സേവനം കൊണ്ട് സാധിക്കും. ആരുടെ നിർദ്ദേശത്തിലൂടെ? ഗോപികമാരുടെ നിർദ്ദേശത്തിലൂടെ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രാധാകുണ്ട് അത്രയും വിശേഷപ്പെട്ടതാണ്. അപ്പൊ ഇതില് രാധാകുണ്ടിന്റെ പ്രത്യേകതകളാണ്, രാധാകുണ്ടിന്റെ സവിശേഷതകളാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ പഠിക്കുന്നത്. 11ാമത്തിൽ വേറെ ഒന്നുമില്ല അതില്. അപ്പൊ അത് 9ാമത്തിൽ നമുക്കൊരു ചോദ്യം ഉണ്ട് അതില്, രാധാകുണ്ടിന്റെ പ്രത്യേകത. അത് ഇതിലേം കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് നമ്മൾ എഴുതേണ്ടത് 9ാമത്തെ ക്വസ്റ്റ്യനിൽ കേട്ടോ. അപ്പൊ അത് ഇത് രണ്ടും കൂടിയിട്ട് എടുത്തിട്ട് ആ ക്വസ്റ്റ്യൻ. അപ്പൊ ഇന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ഇനിയിപ്പൊ നമുക്ക് നാളെ ഒരു കാര്യം ചെയ്യാം, 3 അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻസ് ഒരുമിച്ച് നോക്കാം. അതല്ലേ നല്ലത്? ഇപ്പൊ സമയം ഉണ്ടാവില്ലല്ലോ.